വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏവർക്കും, ഒപ്പം സബരിയുടെ എല്ലാ സാരഥികൾക്കും എൻ്റെ വിനീത നമസ്കാരം. വടക്കൻ തെന്നലിൻ്റെ ഇളംകുളിരേറ്റ് ഇരിക്കുന്ന നിങ്ങൾക്ക് ഒരു കവിത. പുരോഗമനത്തിൻ്റെ പാതയിലൂടെ കുതിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പ്രകൃതിയുടെ സ്ഥിതി വളരെ മോശമായിരിക്കുകയാണ്. പ്രകൃതി ഒരു കത്തുന്ന കാട് പോലെയായി. കാട്ടിലുള്ള മരങ്ങളാണ് നമ്മൾ. അപ്പോൾ അതിലൊരു മൂലയിലുള്ള മരമാണ് ഞാനും. അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ് ഈ കവിത. കവിതയുടെ പേര് കരയുന്ന ഭൂമി. ഉലകമോ കാട്ടുതീ പടരും കാടായി, ഞാനോ അതിലൊരറ്റത്തെ മരമായി. ഉലകമോ കാട്ടുതീ പടരും കാടായി, ഞാനോ അതിലൊരറ്റത്തെ മരമായി. അരുതാത്ത ചെയ്തികളാൽ ഇന്നു മാനവർ പൃഥ്വിതൻ കാലനായി മാറുന്ന കാഴ്ചകൾ, പൃഥ്വിതൻ കാലനായി മാറുന്ന കാഴ്ചകൾ. മലയും മരവും തെളിനീർ തടാകവും മതമാർന്നു വെട്ടി നിരത്തുന്ന മാനവർ പ്രകൃതി തൻ സന്തുലനാവസ്ഥ തകർത്തിത. ഋതുഭേദമാകെ താളം തെറ്റി അലയുന്നു, ഋതുഭേദമാകെ താളം തെറ്റി അലയുന്നു. ഭൂമിതൻ ജീവജലമാകെ ഊറ്റുന്നോർ നാശം വിതയ്ക്കയായി നാളെ തൻ മക്കൾക്ക് ഒരു പാറ പോൽ ദൃഢമായി മാറിയിടുവാൻ സമയമാഗതമായ പോൽ ഭൂമി കേഴുന്നു. ഒരു പാറ പോൽ ദൃഢമായി മാറിയിടുവാൻ സമയമാഗതമായ പോൽ ഭൂമി കേഴുന്നു. അതിലോലമാകുമീ പ്രാണവായു ഇന്ന് അതിവീര്യമേറും വിഷവാതകം പോലായി. അതിലോലമാകുമീ പ്രാണവായു ഇന്ന് അതിവീര്യമേറും വിഷവാതകം പോലായി. അരുതെന്നു ചൊന്നാലും കേൾക്കാതെ മാനവർ അതിർവിട്ട് ഭൂമിയെ ചൂഷണം ചെയ്യവേ. അതിശൈത്യ ഭൂമിയിൽ അടിയും ഹിമമല അലിയാൻ തുടങ്ങുവതും ഭയമേകുന്നു. അലകടൽ എത്രകൾ താങ്ങുമീ യാതന, അധികമായാൽ അമൃതും വിഷമല്ലോ. ഉയരുമീ ഉഷ്ണത്തിൻ തീവ്രതയാൽ എന്ന് മഴയോ പേമാരിയായി പൊയ്തൊഴിഞ്ഞിടുന്നു. ഉയരുമീ ഉഷ്ണത്തിൻ തീവ്രതയാൽ എന്ന് മഴയോ പേമാരിയായി പെയ്തൊഴിഞ്ഞിടുന്നു. കരകവിഞ്ഞൊഴുകി കടലിലലിയവേ കരയെ വിഴുങ്ങാൻ കടൽ കരു നീക്കുന്നു. ഇவ்விதം ഈ ജന്മഭൂമി തകരുകിൽ നാളെ നം തലമുറ വാഴുവതെങ്ങനെ? ഇவ்விதം ഈ ജന്മഭൂമി തകരുകിൽ നാളെ നം തലമുറ വാഴുവതെങ്ങനെ? നാശം വിതയ്ക്കവേ നമ്മൾ ഓർത്തിയിടാത്ത ചോദ്യമായി മർത്യന്റെ മുന്നിൽ നിൽപ്പു ഭൂമി. നാശം വിതയ്ക്കവേ നമ്മൾ ഓർത്തിയിടാത്ത ചോദ്യമായി മർത്യന്റെ മുന്നിൽ നിൽപ്പു ഭൂമി. ഉലകമോ കാട്ടുതീ പടരും കാടായി, ഞാനോ അതിനൊരറ്റത്തെ മരമായി. അരുതാത്ത ചിന്തകളാൽ ഇന്നു മാനവൻ പൃഥ്വിതൻ കാലനായി മാറുന്ന കാഴ്ചകൾ. അരുതാത്ത ചിന്തകളാൽ ഇന്നു മാനവൻ പൃഥ്വിതൻ കാലനായി മാറുന്ന കാഴ്ചകൾ. നന്ദി, നമസ്കാരം.